ഹായ് ഫ്രണ്ട്സ്, ആദീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കുഞ്ഞു കുട്ടിയൊക്കെ ജലദോഷം, പനി, ചുമയൊക്കെ വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഡ്രിങ്ക്. അപ്പോൾ അതിന് എന്തോന്നൊക്കെ വേണമെന്ന് നോക്കിയിട്ട് വരാം. ഞാനിവിടെ 10 തുളസിയുടെ ഇലയാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ 1 ഗ്ലാസ് കോഫിയാണ് ഉണ്ടാക്കാൻ പോണത്. ചുക്ക് കോഫിയാണ് ഉണ്ടാക്കാൻ പോണത്. 1 ഗ്ലാസ് ചുക്ക് കോഫിയാണ് ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് 10 ഇലയാണ് എടുത്തിട്ടുള്ളത്. 10 തുളസിയുടെ ഇലയാണ് എടുത്തിട്ടുള്ളത്. ഇനി കുപ്പമേനി എടുക്കാം. ഇതാണ് കുപ്പമേനി. അതിൻ്റെ ഇലയുടെ ബാക്കിൽ ചെറിയ കമ്മൽ പോലെ ഇരിക്കും. ഇതാണ് കുപ്പമേനി കേട്ടോ. ഒരുപാട് കഫത്തിനൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്നതാണ് കുപ്പമേനി. അപ്പം അതിൽ നിന്ന് 2 ഇല എടുത്തിട്ടുണ്ടേ. ഇത് വന്നിട്ട് നവരപ്പച്ചിലയാണ്. ഈ നവരപ്പച്ചില ഇതിൽ നിന്ന് 2 ഇല എടുക്കാം. ഇതും കഫത്തിനൊക്കെ ഒരുപാട് നല്ലതാണ് നവരപ്പച്ചില. ഇത് നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇത് ചുക്കാണേ. ഇതിൻ്റെ തൊലിയൊക്കെ നല്ല പോലെ മാറ്റിയെടുക്കണം. ചുക്കിൻ്റെ തൊലി നല്ല പോലെ കളഞ്ഞിട്ട് വേണം എടുക്കാൻ. എന്നിട്ട് ഇടികല്ലിലിട്ട് നല്ല പോലെ ഇടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 2 നല്ല മുളകാണ് ഇട്ടിട്ടുള്ളത്. എൻ്റെ മോൻ ഒരുപാട് എരി കഴിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ 2 നല്ല മുളകാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് എരി കഴിക്കുന്നുണ്ടെങ്കിൽ 3ഓ 4ഓ ഇടാം. ഇതിപ്പോൾ 2 നല്ല പോലെ ഇടിച്ചെടുത്തിട്ടുണ്ട്. അതിനൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇപ്പം ഞാൻ ഇടിച്ച് വെച്ചിട്ടുള്ള ചുക്കും നല്ല മുളകും മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നവരപ്പച്ചില ഇടിച്ചെടുക്കാം. ഒരുപാട് പേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഇടിച്ച് ചതച്ചെടുത്താൽ മാത്രം മതിയാവും. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിട്ടുള്ള കുപ്പമേനിയും തുളസിയും ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ല പോലെ ചതച്ചെടുക്കാം. ഇപ്പം ഞാൻ നല്ല പോലെ ചതച്ചെടുത്തിട്ടുണ്ട്. അതും ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇപ്പം ഞാൻ അത് പാത്രത്തിൽ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. ഒരു പാത്രത്തിൽ 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ 1 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കരിപ്പെട്ടിയോ പനം കർക്കണ്ടോ ചേർത്ത് കൊടുക്കാം. ഞാൻ പനം കർക്കണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇന്ന് പനം കർക്കണ്ട് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് കരിപ്പെട്ടി ചേർത്ത് കൊടുത്തിരിക്കണം. കഴിയുന്നതും പഞ്ചസാര ഒഴിവാക്കണം. ഇതിന് പനം കർക്കണ്ടോ കരിപ്പെട്ടിയാണ് നല്ലത്. സാധാരണ നമുക്കെല്ലാം ജലദോഷം വരുമ്പോൾ നല്ല മുളക് വെള്ളം ഇട്ട് കൊടുക്കുകയാണ്. നല്ല മുളക് നമ്മൾ കുടിക്കും പോലെ കുഞ്ഞു കുട്ടികൾ കുടിക്കാൻ അവർക്ക് പാടായിരിക്കും. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്കത് ഒരുപാട് ഇഷ്ടപ്പെടുവേ. ചതച്ച് വെച്ചിട്ടുള്ള ഇലകളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നല്ല പോലെ ഒന്ന് തിളക്കട്ടെ. ഒരു 5 മിനിറ്റ് നല്ല പോലെ ഒന്ന് തിളയ്ക്കണം. ഇപ്പം 5 മിനിറ്റ് നല്ല പോലെ തിളച്ചിട്ടുണ്ട്. കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഇത്ര തന്നെ മതിയാവും. ഈ സമയം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനെ ഒരു ഗ്ലാസ്സിലോട്ട് അരിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഒരുപാട് ഹെൽത്തി ആയിട്ടും ഒരുപാട് മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു ഡ്രിങ്കാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് എന്നെ അഭിപ്രായം അറിയിക്കുക. പ്ലീസ് ലൈക്ക്, ഷെയർ, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ് മൈ ചാനൽ. നോട്ടിഫിക്കേഷനായി ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.